ഹായ് കുട്ടികളെ, മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പൊ നാട്ടിലായാലും ഗൾഫ് രാജ്യത്തിലും കൊറോണ കൂടി വരികയും അപ്പൊ നിങ്ങൾ ദയവേത് വീട്ടിന് പുറത്തിറങ്ങുക, മാസ്ക് വെച്ച് പുറത്തിറങ്ങാൻ ശ്രമിക്കുക, സാമൂഹികം പാലിക്കുക, കൈയൊക്കെ എപ്പോഴും സാനിറ്റൈസ് ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുക. ഇന്നത്തെ നമ്മൾ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു തുണിയൊക്കെ ചൂടാക്കുന്ന ഡ്രയർ കംപ്ലൈന്റ് കഴിഞ്ഞാൽ എങ്ങനെ ശരിയാക്കുന്ന വർക്കാണ് നമ്മൾ ചെയ്യുന്നത്, വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾ വർക്ക് ചെയ്ത് പോകുന്ന മുമ്പ് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത കാണുന്ന ബെല്ലൊക്കെ അമർത്തുക, അത് ഓളാക്കി വെക്കുക. നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഫിൽക്കയുടെ ഡ്രയർ എങ്ങനെ റിപ്പയർ ചെയ്യാൻ നോക്കാം. ഇത് എൻ്റെ ഓൺ സ്വിച്ചും ഇതെൻ്റെ ടൈമർ സ്വിച്ചും ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്രയർ കറങ്ങുമ്പോൾ ഭയങ്കരമായ സൗണ്ട് വരികയാണ്. എൻ്റെ ഉള്ളിൽ നിന്ന് ഡ്രയർ കറങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള സൗണ്ട് വരണമെന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അമേരിക്കൻ്റെ മെഷീനാണ്, അമേരിക്കൻ്റെ ഡ്രയറാണിത്. നിങ്ങൾക്കിപ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റും. ഇതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഡ്രയറിൻ്റെ ബെയറിങ് പോകുന്നതാണ്. ഫസ്റ്റിൽ നിങ്ങൾ ഈ ഫ്രണ്ടിലത്തെ 2 സ്ക്രൂ ഇളക്കുക. അത് കഴിഞ്ഞ് സെയിം ബാക്ക് അതേ കണക്ക് 2 സ്ക്രൂ ഉണ്ട്. ആ 2 സ്ക്രൂവും ഇളക്കി മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഫ്രണ്ട് കവർ ഇറക്കി മാറ്റാൻ പറ്റുന്നതാണ്. കാരണം ഈ 2 ചെറിയ സ്ക്രൂ ബാക്കിലത്തതും വലിയ സ്ക്രൂ 2 ഫ്രണ്ടിലത്തതുമാണ്. അതിനുശേഷം നമ്മൾ അതിൻ്റെ ഫ്രണ്ട് കവർ ഊരി മാറ്റിയിട്ടുണ്ട്. ഇത് ടൈമറും ഇതെൻ്റെ ഓൺ സ്വിച്ചുമാണ്. നിങ്ങൾ മറക്കാതെ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓളാക്കിയിടുക. അത് കഴിഞ്ഞ് ഈ മേലത്തെ ഈ മൂടിയും കൂടെ നമുക്ക് ഈ സ്ക്രൂ എല്ലാം ഇളക്കി ഊരി മാറ്റേണ്ടതാണ്. എന്നാലേ നമുക്ക് എൻ്റെ ഡ്രയർ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഡ്രില്ല് ഉപയോഗിച്ചതെല്ലാം ഊരി മാറ്റും. അതാ ഡ്രില്ല് ഉപയോഗിച്ചതെല്ലാം സ്ക്രൂ എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ കാണുന്ന സ്ക്രൂ എല്ലാം ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ ആ വെളിയിലത്തെ മൂടിയും കൂടി ഞാൻ ഊരി മാറ്റുകയാണ്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ ഡ്രയർ കാണാൻ പറ്റും. ഇതെൻ്റെ ബെൽറ്റാണ്. ഈ ബെൽറ്റാണ് ആ ഡ്രയറിനെ പിടിച്ച് കറക്കുന്നത്. ഈ ബെയറിങ്ങാണ് നമുക്ക് മാറ്റാനുള്ളത്. അതതിൻ്റെ ഡ്രം സപ്പോർട്ട് ചെയ്ത് വയ്ക്കുന്നതാണ്, ഡ്രം സപ്പോർട്ടർ എന്ന് പറയും. ഇത് ബെൽറ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഞാൻ. അപ്പോൾ നമുക്ക് അത് ഇളക്കാനായിട്ട് ഇതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ഡോറും കൂടെ ഇളക്കണം. അതിന് ഈ കാണുന്ന 2 സ്ക്രൂവും കൂടെ ഊരി മാറ്റേണ്ടതാണ്. ഇപ്പം ഞാൻ 2 സ്ക്രൂ ഊരി മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ സ്ക്രൂവും സ്റ്റാറാണ്. അതിനുശേഷം ഞാൻ ഫ്രണ്ട് കവർ ഊരിയെടുക്കുകയാണ്. ആ മേലത്തെ 2 സ്ക്രൂ മാത്രമേ ഉള്ളൂ. അടിയിൽ എൻ്റെ ഒരു ക്ലാമ്പിൽ ക്ലിപ്പ് ടൈപ്പാണ്. നിങ്ങൾക്കിപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടില്ലല്ലോ. സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ഫാമിലി കൂടെ അംഗമാവുക. അതുകൊണ്ട് ഈ കാണുന്ന ക്ലിപ്പും അതിനൊക്കെ ഈ കാണുന്ന ക്ലിപ്പും ഇതതിൻ്റെ സ്വിച്ചിൻ്റെ വയറാണ്. ഡോർ അടയുമ്പോൾ ഓണാവുള്ള സ്വിച്ചിൻ്റെ ഈ കാണുന്ന ആ ക്ലിപ്പ് 2ഉം ഈ ഹോളിലാണ് വന്ന് ടൈറ്റായി നിൽക്കുന്നത്. ഈ 2 ക്ലിപ്പും ആ 2 ഹോളിലാണ് ടൈറ്റായി നിൽക്കുന്നത്. നമുക്ക് ഈ ഭാഗമാണ് ഇതിൻ്റെ ഇളക്കി മാറ്റാനുള്ളത്. ഇതാണ് അതിൻ്റെ ഡ്രം ബെയറിങ്. ഇതാണ് നമുക്ക് പുതിയത് ഇപ്പോൾ നമ്മൾ മേടിച്ച് മാറാൻ പോകുന്നത്. സൈസൊക്കെ ഓക്കെയാണ്. ഇതൊന്നുമില്ല, സ്ക്രൂ ഇട്ട് മേലോട്ട് ജസ്റ്റ് ഒന്ന് പൊക്കുമ്പോൾ ആ ക്ലിപ്പ് ഇളവി ഇത് നമുക്ക് ഊരി വരുന്നതാണ്. ഞാൻ അപ്പോൾ ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് 2ഉം കൂടെ വെച്ച് നോക്കാം ഇതിൻ്റെ എന്തൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റും. ഇവിടുത്തെ ഈ റബ്ബർ, നേരത്തെ പുതിയതിൻ്റെ റബ്ബർ നിങ്ങൾക്ക് കാണാൻ പറ്റും. പഴയതിൻ്റെ റബ്ബർ ഇവിടെ ഒരഞ്ഞ് മൊത്തം പൊട്ടിപ്പോയിട്ടുണ്ട്. അതേ കണക്കിന് ഈ സൈഡിൽ ആ റബ്ബറും മൊത്തം ഇളകി പൊട്ടിപ്പോയിട്ടുണ്ട്, തേഞ്ഞ്. നിങ്ങൾക്ക് ആ പുതിയതിൻ്റെ കാണാൻ പറ്റും. അതേപോലെ പ്ലാസ്റ്റിക്കും ഒരു റബ്ബറുണ്ട്, അതിന് സപ്പോർട്ട് ചെയ്യണം. അതെന്താ ഉരഞ്ഞു പോയിട്ടുണ്ട് മൊത്തം. അതിനൊക്കെ 2 ബ്രഷുണ്ട്. ആ 2 ബ്രഷും കാണാൻ പോലുമില്ല, ബ്രഷെല്ലാം പൊട്ടിപ്പോയി. നമ്മൾ അത് ഇളക്കിണക്കി തന്നെ തിരിച്ചത് ഫിറ്റ് ചെയ്യുന്നതാണ്.
ഫിറ്റ് ചെയ്യണ അതിനൊക്കെ അത് ആ ഹോളിൻ്റെ ഉള്ളിലോട്ട് 2 സൈഡ് കയറ്റിയിട്ട് അകത്തോട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ പോയി ക്ലിപ്പിൽ വീഴുന്നതാണ്. ഈ ക്ലിപ്പൊക്കെ ഫ്രണ്ടിൽ വരുന്ന രീതിക്ക് വേണം വെച്ച് ഫിറ്റ് ചെയ്യാൻ. ക്ലിപ്പെല്ലാം മുൻവശത്താണ് വരുന്നത് ഡോറിൻ്റെ സൈഡിൽ. ഇനി ഇതാ ഈ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇത് പോയി ക്ലിപ്പാവുന്നതാണ്. ഈ മേലത്തെ സൈഡെല്ലാം താഴോട്ട് പ്രസ് ചെയ്ത് മുമ്പോട്ട് പ്രസ് ചെയ്തായി. ഇതായിപ്പോൾ ഞാൻ അത് പ്രസ് ചെയ്ത് ക്ലിപ്പെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിൽ സ്ക്രൂവും കാര്യമൊന്നുമില്ല. ഈ മേലത്തെ ക്ലിപ്പും താഴത്തെ ക്ലിപ്പൊക്കെ പോയി ക്ലിപ്പ് ചെയ്ത് ആണ്. ഇതിൻ്റെ ക്ലിപ്പും ടൈപ്പാണിത്, ക്ലിപ്പ് ചെയ്തായിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം ആ ബീഡിങ് എല്ലാം കറക്റ്റ്. നമ്മൾ ഈ കാറിൻ്റെയൊക്കെ ഗ്ലാസിൻ്റെ ബീഡിങ് കയറിയിരിക്കുന്നത് കറക്റ്റ് ബീഡിങ് എല്ലാം കയറിയിരിപ്പുണ്ട്. ഇപ്പോൾ ഓക്കെയാണ്. നമുക്ക് തിരിച്ച് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്യുന്ന മുമ്പായി ഫസ്റ്റിലെ ഇതിൻ്റെ ഡോർ സ്വിച്ച് ഫിറ്റ് ചെയ്യണം. ആ വന്നേക്കാൻ 2 വയർ ഡോർ സ്വിച്ചിൻ്റെ അപ്പുറം ഇപ്പുറം കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ബ്രഷെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി ഈ ഡ്രമ്മിൻ്റെ അകത്ത് നിൽക്കുന്ന വിധത്തിൽ വേണം നമുക്കത് ഫിറ്റ് ചെയ്യാൻ. ഞാൻ ഡ്രമ്മിൻ്റെ അകത്ത് നിൽക്കുന്ന വിധത്തിൽ തന്നെ ഇത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രമ്മിൻ്റെ ഉള്ളിൽ നിൽക്കണം. അതിനകം ഡ്രം അതിൻ്റെ അകത്ത് നിന്നാണ് കറങ്ങാനുള്ളത്. അതിനുശേഷം ഒന്ന് കറക്കി നോക്കാം എവിടെയെങ്കിലും ഉരയുന്നുണ്ടാന്ന്. ഇല്ല, ഫ്രീ ആയിട്ട് കറങ്ങുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് ഓണാക്കി നോക്കാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കറക്റ്റ് അതിൻ്റെ ഡ്രമ്മിൻ്റെ അകത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഓണാക്കിയിട്ടുണ്ട്. എങ്കിലും തട്ടാൻ നല്ല ഫ്രീ ആയിട്ട് തന്നെ കറങ്ങുന്നു. ഇനി നമുക്ക് അതിന് ശേഷം ഇളക്കിയെടുത്ത് കണക്ക് മേലത്തെ കവറിട്ട് ആ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഞാൻ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട് മേലത്തെ കവറെല്ലാം. അതിനുശേഷം ഫസ്റ്റ് ഇളക്കി കണക്ക് ബാക്കിലത്തെയും ഫ്രണ്ടിലത്തെയും ആ സ്ക്രൂ അങ്ങ് ഇടേണ്ടതാണ്. അത് ഞാൻ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകൂടെ ഡ്രമ്മ് കറക്കി നോക്കാം. അതിനുശേഷം ഡോർ അടച്ചതിന് ശേഷം ഞാൻ പവർ ഓണാക്കി നോക്കി ടൈമർ കറക്റ്റ് സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ബട്ടണിൽ ഓണാക്കുകയാണ്. ഇപ്പോൾ നമ്മളെ മെഷീൻ ഓണായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണ്ടി ഡോർ തുറന്ന് ഞാൻ എൻ്റെ സേഫ്റ്റി സ്വിച്ച് പ്രസ് ചെയ്ത് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. നിങ്ങൾക്കിപ്പോൾ കറങ്ങണ കാണാൻ പറ്റും. ഇപ്പോൾ സൗണ്ടൊന്നുമില്ല, നോർമലാണ്. അതിൻ്റെ അകത്ത് കോയിൽ കത്തുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ആളാക്കിയിടാനും മറക്കരുത്. എന്നാലേ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതിനൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളൊരു കമൻറ്റും ലൈക്കും ഷെയറൊക്കെയാണ് നമ്മളുടെ പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. നേരത്തെ പറഞ്ഞൊക്കെ നമുക്ക് വരുന്നത്. അപ്പം നമുക്ക് നല്ലൊരു വർക്കുമായി അടുത്ത വീഡിയോ കാണാം.